നമസ്കാരം. ഇടക്കൊച്ചിയിൽ നിന്നും ലൈഫ് കൊച്ചി റിപ്പോർട്ടർ റിജന്റ് പിള്ളയാണ്. ഇന്ന് രാവിലെ മുതൽ ഇടക്കൊച്ചി പെരുമ്പടപ്പ് ഭാഗങ്ങളിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥി ശ്രീമാൻ കെ ബാബു പര്യടനം നടത്തുകയാണ്. അദ്ദേഹം ഈ പ്രദേശങ്ങളിലെ ജനങ്ങളെ കണ്ടുകൊണ്ട് തനിക്ക് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ വാർത്തകളിലേക്ക്. സ്ഥാനാർത്ഥി പര്യടനം ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ഉദയംപേരൂർ പഞ്ചായത്തിലും അതുപോലെ കുമ്പളം പഞ്ചായത്തിലും രണ്ട് ദിവസം വീതം പര്യടനം നടത്തിക്കഴിഞ്ഞു. ഇന്ന് എടക്കുച്ചി മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. അതായത് കോർപ്പറേഷൻ്റെ 15, 16, 17 ഡിവിഷനുകൾ ഉൾക്കൊള്ളുന്ന മേഖലകളിൽ UDFന് ഏറ്റവും അനുകൂലമായ ഒരു പ്രദേശമാണ് എടക്കുച്ചി മേഖല. ഇവിടെ 5 വർഷം മുമ്പ് ഞാൻ MLA ആയിരുന്നപ്പോഴാണ് എടക്കുച്ചിക്കാരുടെ ദീർഘകാലത്തെ സ്വപ്നമായ കണ്ണങ്ങാട്ട് പാലം നിർമ്മിച്ചത്. അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ള പ്രശ്നം വളരെ രൂക്ഷമായിരുന്നു. ഞാൻ വരുന്ന കാലത്ത് ഇവിടെ എല്ലാ ഡിവിഷനിലും ഒരു ദിവസം 10 ടാങ്കർ ലോറി വെള്ളം വരുമായിരുന്നു. ഞാൻ പോകുന്ന സമയത്ത് ടാങ്കർ ലോറി വെള്ളം ഉണ്ടായി വരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കുടിവെള്ള ക്ഷാമം രൂക്ഷമായിട്ടുണ്ട്. ഞാൻ എടക്കൊച്ചി കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞ് അരൂരിൽ നിന്ന് വെള്ളം കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി പ്ലാൻ ചെയ്തിരുന്നു. 3 കോടി രൂപ അതിനുവേണ്ടി ലൂഡി ലൂയിസ് MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച് പൈപ്പിടുകയും ചെയ്തു. പക്ഷേ അതിൻ്റെ ഓവർ ടാങ്ക് നിർമ്മിക്കാനുള്ള പ്രവർത്തനം 5 കൊല്ലം കൊണ്ടൊന്നും ആയിട്ടില്ല. കുറച്ച് കമ്പി പൊങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ പള്ളുരുത്തിക്ക് ഈ എടക്കൊച്ചിക്ക് വേണ്ടി ഒരു ഇലക്ട്രിസിറ്റി സെക്ഷൻ ഓഫീസ് അനുവദിച്ചിരുന്നു. 5 കൊല്ലം കൊണ്ട് ഞാൻ അനുവദിപ്പിച്ച ഇലക്ട്രിസിറ്റി സെക്ഷൻ ഓഫീസ് പോലും ഇവിടെ അനുവദിപ്പിക്കാൻ MLA കൊണ്ട് സാധിച്ചിട്ടില്ല. അതിലൂടെ ആയുർവേദ ഡിസ്പെൻസറി സ്ഥാപിച്ചു. അത് ധാരാളം ആളുകൾക്ക് പ്രയോജനകരമായി. അതുപോലെ 13 കോടി രൂപ മുടക്കിയാണ് ഇവിടെ മുടിഞ്ഞു കിടന്നിരുന്ന ഫിഷറീസ് ഫാം നവീകരിച്ചത്. ഇപ്പോൾ അത് കുറേ ആളുകൾക്ക് ജോലി കിട്ടും. അതോടൊപ്പം തന്നെ നാട്ടുകാർക്ക് നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. വില മാർക്കറ്റിനേക്കാൾ കുറവുമാണ്. അതുപോലെ എടക്കൊച്ചിയുമായി ബന്ധപ്പെട്ട മിക്കവാറും അന്ന് എൻ്റെ മുമ്പിൽ വന്ന എല്ലാ കാര്യങ്ങളും പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഗൗരവമുള്ള പ്രശ്നം ഈ കായൽ മേഖലകളിൽ എടക്കൊച്ചി, പെരുമ്പടപ്പ്, അതുപോലെ കോണം, ഈ പ്രദേശങ്ങളിലെല്ലാം വേലിയേറ്റത്തിൻ്റെ പ്രയാസം വളരെയേറെയാണ്. അതിൻ്റെ പ്രധാന കാരണം ചെളി നിറഞ്ഞ് കായൽ നകന്നുപോയി. അത് ഡ്രഡ്ജ് ചെയ്ത് മാറ്റണം. പിന്നെ ഭിത്തി കെട്ടേണ്ട സ്ഥലങ്ങളിൽ ഭിത്തി കെട്ടണം. ഇത് രണ്ടും കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് അവസരം കിട്ടിയാൽ ആ കാര്യം ഞങ്ങൾ ഗൗരവമായിട്ട് ചെയ്യാൻ ആലോചിക്കും. ഏതായാലും എടക്കൊച്ചിയിലും തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ പര്യടനം കഴിഞ്ഞ പ്രദേശങ്ങളിലും വളരെ അധികം ആവേശകരവും വളരെ ഹൃദ്യവുമായ സ്വീകരണങ്ങളാണ് ലഭിച്ചത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.